സ്പിൻ മോട്ടറിൻ്റെ മുകൾ സൈഡിൽ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം വഴി ഒരു സ്റ്റിങ് വഴി ഉണ്ടോ ഇത് നേരെ മുകളിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈമർ സെക്ഷൻ്റെ ഈ ഒരു സൈഡിലോട്ടാണ് ഇത് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സെക്ഷൻ എന്ത് ചെയ്യും, ഇവിടുന്ന് ഇങ്ങനെ വലിയും. കണ്ടോ, ഇത് അപ്പ് ആൻഡ് ഡൗൺ ആവും. നമ്മൾ ഈ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് അപ്പ് ആൻഡ് ഡൗൺ ആവുന്ന സമയത്ത് ഒരു വലിവ് വരും. ആ വലിവ് വരുന്ന സമയത്താണ് നമ്മുടെ ആ ഒരു മോട്ടറിൻ്റെ ടോപ്പിലോട്ട് ഒരു ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്പിന്നർ എന്ത് ചെയ്യും, പെട്ടെന്ന് നിന്ന് പോകും. അത് നമ്മൾ ഈ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത്. കണ്ടതൊരു മെക്കാനിസമാണ് ഇവിടെ നടക്കുന്നത്.